പ്രവാചകന് ഇന്ന് നടത്തിയ നുബൂർ ശർമ്മയെ ബിജെപി സംരക്ഷിച്ചതുപോലെ കഴിഞ്ഞ ദിവസം ഇത്തരം പ്രസ്താവന വീണ്ടും ആവർത്തിച്ച ബിജെപി എംഎൽഎയെ ജാമ്യത്തിലിറക്കിയിരിക്കുകയാണ് കേന്ദ്രം. ഇതിന്റെ പേരിൽ വൻ പ്രതിഷേധമാണ് രണ്ട് ദിവസമായി അരങ്ങേറുന്നത്. അന്ന് നുബൂർ ശർമ്മയ്ക്ക് നേരെ ഉയർന്ന പ്രതിഷേധം നമ്മൾ കണ്ടതാണ്. അത്തരം പ്രതിഷേധം തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് അറസ്റ്റിലായ രാജയ്ക്ക് വൈകിട്ട് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നൽകി. പിന്നീട് രാത്രിയാണ് പ്രതിഷേധം തുടങ്ങിയത്. ഇന്ന് പുലർച്ചെയും ഹൈദരാബാദിൽ പ്രതിഷേധം നടന്നു. രാജയുടെ വസതിയിലേക്കുള്ള മാർച്ച് പോലീസ് തടഞ്ഞു. ഇതോടെ സംഘർഷമായി. പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ ബഹളമുണ്ടായി. പോലീസ് ലാത്തി വീശി. രാജാസിംഗ് എംഎൽഎ പുറത്തിറക്കിയ വീഡിയോയിൽ മുഹമ്മദ് നബിയെ അവഹേളിക്കുന്നുവെന്നാരോപിച്ച് വലിയ പ്രതിഷേധം ചൊവ്വാഴ്ച ഹൈദരാബാദിൽ നടന്നിരുന്നു. തുടർന്നാണ് പോലീസ് കേസെടുത്തതും അറസ്റ്റ് ചെയ്തതും. തൊട്ടു പിന്നാലെ ഇയാളെ ബിജെപി സസ്പെൻഡ് ചെയ്തു. കാരണം കാണിക്കൽ നോട്ടീസ് നൽകുകയുമുണ്ടായി. പോലീസ് അറസ്റ്റ് ചെയ്ത ശേഷവും രാജ പ്രകോപന പ്രസ്താവന നടത്തി. പുറത്തിറങ്ങിയാൽ മറ്റൊരു വീഡിയോ ചെയ്യുമെന്ന് അദ്ദേഹം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. വൈകിട്ട് കോടതി ജാമ്യം അനുവദിച്ച വേളയിൽ ജയ് ശ്രീരാം വിളിച്ചാണ് ബിജെപി പ്രവർത്തകർ ഇദ്ദേഹത്തെ സ്വീകരിച്ചത്. ലഡു വിതരണവും നടന്നു. കോടതിക്ക് പുറത്ത് എംഎൽഎയെ അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും തമ്പടിച്ചത് ആശങ്കയ്ക്കിടയാക്കി. ഇതോടെ വലിയ പ്രതിഷേധം തന്നെ രൂപപ്പെട്ടു. ഇന്ന് പുലർച്ചെ ഹൈദരാബാദിൽ പ്രതിഷേധമുണ്ടായത് പോലീസിനെയും വെട്ടിലാക്കി. പ്രതിഷേധക്കാർ രാജാസിംഗിന്റെ കോലം കത്തിച്ചു. രാവിലെ 5:30 വരെ നഗരത്തെ മുൾമുനയിലാക്കിയ പ്രതിഷേധം നടന്നുവെന്നാണ് ഡിസിപി പി സായി ചൈതന്യ പറഞ്ഞത്. ചാർമിനാർ, ഷാലിബന്ത, മുഗൾപുര, ഖിൽവാദ തുടങ്ങി ഹൈദരാബാദിലെ പല സ്ഥലങ്ങളിലും പ്രതിഷേധം നടന്നു. ക്രമസമാധാനം ഉറപ്പാക്കാൻ നിരവധി പോലീസുകാരെയും വിന്യസിച്ചിരുന്നു. പ്രതിഷേധത്തിനിടെ കല്ലേറുണ്ടായി. ചില വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചുവെന്ന് വാർത്തകൾ പ്രചരിച്ചുവെങ്കിലും ഡിസിപി നിഷേധിച്ചു. അതേസമയം ഇന്ന് പകൽ പ്രതിഷേധമൊന്നും അരങ്ങേറിയില്ല. എന്നാൽ ഹൈദരാബാദിലെ ചില പ്രദേശങ്ങളിൽ കടകളടച്ച് പ്രതിഷേധം രേഖപ്പെടുത്തുന്നുമുണ്ട്. ഹാസ്യാവതാരകൻ മുനവർ ഫാറൂഖി ഹിന്ദു ദൈവങ്ങളെ അപമാനിച്ചുവെന്ന് രാജ്സിംഗ് എംഎൽഎ ആരോപിച്ചിരുന്നു. തുടർന്നാണ് തന്റെ യൂട്യൂബ് ചാനലിൽ എംഎൽഎ വീഡിയോ പുറത്തിറക്കിയത്. നുബൂർ ശർമ്മ മുഹമ്മദ് നബിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ രാജാസിംഗ് ആവർത്തിക്കുകയായിരുന്നു. പ്രവാചക നിന്ദ നടത്തിയ ബിജെപി വക്താവാണ് നുബൂർ ശർമ്മ. ഇവരെ പിന്നീട് ബിജെപി സസ്പെൻഡ് ചെയ്തിരുന്നു. ഗൾഫ് രാജ്യങ്ങളിലടക്കം നുബൂർ ശർമ്മയ്ക്കെതിരെ പ്രതിഷേധമുയർന്നു. സമാനമായ വാക്കുകൾ രാജാസിംഗും വീഡിയോയിൽ പരാമർശിച്ചതാണ് വിവാദമായത്. എന്തായാലും ബിജെപിയുടെ ഇത്തരം പ്രസ്താവനകൾ അവർക്ക് തന്നെ ദോഷം ചെയ്യുമെന്നതിൽ ഒരു തർക്കവും വേണ്ട. കാരണം വരാൻ പോകുന്നത് ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ നിരവധി മുസ്ലിം വോട്ടുകൾ ബിജെപിക്ക് കിട്ടുമെന്ന കാര്യത്തിൽ ഒരു പ്രതീക്ഷയും വേണ്ട.